അത്രയും നല്ലൊരു സ്ഥലം കാണുമ്പോൾ എല്ലാവരുമായിട്ടും ഇപ്പൊ ഷെയർ ചെയ്യാനായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തൊരയാണ്. ഇത്രയും വിൻഡിയാണ് ഇവിടെ ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും എനിക്കുണ്ട്. എങ്ങനെ ഇരിക്കുന്നു എന്നൊന്നും ഐ ഹാവ് നോ ഐഡിയ അബ്സല്യൂട്ട്ലി. വളരെ റോ ആയിട്ടുള്ള ഒരു വീഡിയോ ആണെങ്കിലും ക്ഷമിക്കലു കേട്ടോ. ഗുഡ് മോർണിംഗ്സ്. അപ്പോ ഇന്നലെ നൈറ്റ് നല്ലോണം ഉറങ്ങി, എന്താ പറയാ, ഫ്രഷായി. ഫ്രഷായിട്ട് വിഷ്ണു ഒന്ന് താഴോട്ട് പോയി ഒരു കോഫി കുടിക്കാനായിട്ട്. ഞാൻ ദേ കുളിച്ച് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എനിക്ക് തോന്നി നിങ്ങളെല്ലാവരെയും ഇവിടുത്തെ വ്യൂ ഞാനൊന്ന് കാണിച്ചു തരാമെന്ന്. ഞങ്ങളുടെ പാടി ഹോളിഡേയ്സിൽ എൻ്റെ റൂമിൽ നിന്നുള്ള വ്യൂ ആണെച്ചാൽ ഞാൻ കാണിച്ചു തരാമേ. 7 മണിയായിട്ടുണ്ട്. ദേ കണ്ടില്ല എന്തോരം, നമ്മൾ ഈ ചില ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഈ പൈൻ ഫോറസ്റ്റ്. ഇവിടെ നിന്ന് നടന്നു പോകുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഞാൻ പറഞ്ഞില്ല ഒരു ചെറിയൊരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ചെറിയതല്ല, കുറച്ച് നല്ല വലുതാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ദേ നോക്കിയേ ഈ രാമക്കൽമേട് മൊത്തം ദേ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. നല്ല കാറ്റുണ്ട്. എന്താ പറ്റി പറഞ്ഞാൽ, യാത്ര വളരെ പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു. അതുകൊണ്ട് തന്നെ സെൽഫി സ്റ്റിക്കോ വേറെ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും ഫോട്ടോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്രയും നല്ലൊരു സ്ഥലം കാണുമ്പോൾ എല്ലാവരുമായിട്ടും ഇപ്പം ഷെയർ ചെയ്യാനായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തൊരയാണ്. അതുകൊണ്ടാണ് ഐ തോട്ട് ലൈക്ക് ഞാൻ വളരെ റോ ആയിട്ടാണെങ്കിലും ഒന്ന് കാണിച്ചു തരാമെന്ന്. കേട്ടോ, സമയമില്ല, ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ് ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ പോവാണ്. ഏതാ സ്ഥലം എന്നുള്ളത് എനിക്കറിയില്ല. അഞ്ചുരുളിയാണോ, ഞാൻ അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൊരു സ്ഥലമല്ല ഇവിടെ. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട്. എങ്ങനെ ഇരിക്കുന്നു എന്നൊന്നും ഐ ഹാവ് നോ ഐഡിയ അബ്സല്യൂട്ട്ലി. വളരെ റോ ആയിട്ടുള്ളൊരു വീഡിയോ ആണെങ്കിലും ക്ഷമിക്കലു കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയി താഴോട്ട് പോകാം. വിഷ്ണു അവിടെ വെയിറ്റിംഗ് ആണ്. ഓക്കെ, എൻ്റെ ലൈഫ് സോഴ്സസ് ഞാൻ എടുത്തു, എൻ്റെ സൺഗ്ലാസ്, എൻ്റെ ക്ലിപ്പ്. എന്നിട്ട് നമുക്ക് ദേ താഴോട്ട് പോവാം കേട്ടോ. എന്ത് രസാണെന്നറിയോന്നേ, പറയാതിരിക്കാൻ വയ്യ. ഭംഗിയുള്ളൊരു സ്പേസ് ആണ്. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ കൊടികൾ ഭയങ്കരമായിട്ട് പറക്കുന്നുണ്ടായിരുന്നു എന്ന്. ഇന്നും ദേ കണ്ടില്ലേ ഇത്രയും വിൻഡിയാണ് ഇവിടെ ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. നല്ല കാറ്റാണ്, അതും നല്ല തണുത്ത കാറ്റ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വിഷ്ണു രാവിലെ തന്നെ ഇവിടെ വ്യൂ കാണാൻ വേണ്ടി ദേ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ വിഷ്ണു, കാറ്റും ഉണ്ട്, പിന്നെ ഇങ്ങനെ ആരോ ലൈറ്റപ്പ് ചെയ്തതുപോലെ ഈ പ്രകൃതി മൊത്തം ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. വിഷ്ണുവിൻ്റെ ആംഗിളിൽ നിന്ന് നോക്കിയാൽ ഏ കണ്ട ഭയങ്കര വാസ്റ്റാണ് കേട്ടോ. അങ്ങ് മല കാണാം, ദേ കണ്ടോ, ദേ അവിടെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പാടി ഹോളിഡേയ്സിലെ ഞങ്ങളുടെ ദേ മോർണിംഗ് ഒരു സമയം 10:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് ദേ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇത് പെയ്ഡ് ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമല്ല. അത്രയും നല്ലൊരു സ്പേസ് നമ്മൾ കണ്ടപ്പോൾ, അത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ലോകം മുഴുവനായിട്ട് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഐ എം ടേക്കിംഗ് ദിസ് വീഡിയോ. ഈവൺ ഇൻ ഫോണിലാണെങ്കിൽ കൂടി അത് എടുക്കണം എന്ന് തോന്നി. അത് ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കാരണക്കാരായിട്ടുള്ള 2 പേരെയൊന്ന് കാണിച്ചു തരാം കേട്ടോ. പാഡി ഹോളിഡേയ്സ് എന്ന നമ്മുടെ സ്ഥാപനം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് രാമക്കൽമേട് എന്നുള്ള ചരിത്ര പ്രധാനമായ സ്ഥലത്തിന്റെ തൊട്ടടുത്താണ്. നമ്മുടെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ കാറ്റാണ്. നമ്മുടെ മെയിൻ ടാഗ് ലൈൻ ഉള്ള പോലെ ദ ലാൻഡ് ഓഫ് ബ്രീസ്, എപ്പോഴും കാറ്റടിക്കുന്ന ഒരു സ്ഥലം എന്നുള്ളതിലേക്ക് എല്ലാ സമയത്തും ഒരേ ക്ലൈമറ്റിക് കണ്ടീഷൻ ഇവിടെ കിട്ടും. ഈ കുന്നിന്റെ മുകളിൽ ഇരിക്കുന്ന കൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ദൂരെ കാഴ്ച വളരെ മനോഹരമാണ്. അതുകൊണ്ട് മൂന്നാർ ഗ്യാപ് റോഡ് വരെയുള്ള ദൂരെ കാഴ്ച നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൻ ബെഡ്റൂമിലായാലും നമ്മുടെ ലിവിംഗ് റൂമിലായാലും, ഇപ്പൊ ബെഡ്റൂമിൽ ബെഡിലിരുന്നാലും ലിവിംഗ് റൂമിലിരുന്നാലും നമുക്ക് ഫുൾ ഗ്ലാസിൽ ചെയ്തിരിക്കുന്ന വോൾ ആയതുകൊണ്ട് നമുക്ക് ദൂരെ വരെയുള്ള കാഴ്ച നമുക്ക് റൂമിനകത്തിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രാമക്കൽമേട് പുഷ്പകണ്ഠം കുരുവിക്കാനം
അഞ്ചുരുളി, തേക്കടി, അയ്യപ്പൻ കോവൽ അങ്ങനെയുള്ള മെയിൻ സ്ഥലങ്ങളെ നമ്മൾ ഇവിടെ നിന്ന് ഈസിയായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സെൻട്രൽ പോയിന്റ് ആയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ഗസ്റ്റിന് അവർക്ക് അവരുടെ സ്വന്തം വാഹനത്തിൽ പോകാനുള്ള ധീരൻസോ ഇനി അതെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ വാഹന സൗകര്യം അറേഞ്ച് ചെയ്ത് കൊടുത്ത് ഗസ്റ്റിനെ കൊണ്ടുപോകാറുണ്ട്. ഈ പറഞ്ഞ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് കൂടാതെ ഈസിയായിട്ട് ഗസ്റ്റിന് പോകാൻ പറ്റുന്ന ആക്സിഡൻറ്റായിട്ടുള്ള മറ്റു സ്ഥലമാണ് തമിഴ്നാട്. ഒരു ഏകദേശം തമിഴ്നാട് ബോർഡറായിട്ട് വരുന്നത് കൊണ്ട് ഒരു 15 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കമ്പത്തി എല്ലാം പറ്റും. കമ്പത്തി എന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഗ്രേ ഫാം, അതുപോലെ സുരുളി വാട്ടർഫാൾസ്, തേനി, തേനിയിലെ വിൻഡ്മില്ല്, ഇതെല്ലാം ഗസ്റ്റിന് എടുക്കാവുന്ന തരത്തിൽ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് പാഡി ഹോളിഡേയ്സ്. നാല് കോട്ടേജസ് ആണ് ഉള്ളത്. അതിനകത്ത് ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ നമ്മൾ 4 കോട്ടേജ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ നമുക്കൊരു 25 പേരെ വരെ അഡ്മിറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. ഇതിൻ്റെ എല്ലാം ഏറ്റവും പ്രത്യേകത ഞാൻ പറഞ്ഞതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ പറയുന്ന ഗസ്റ്റ് പറയുന്നതനുസരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സജ്ജീകരണങ്ങളാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.